ജ്ഞാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹന്നവമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി ഓ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണോത്തായ प्रभुपाद की जय राज की जय हिताय करुणामय हरि को हरे कृष्ण मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 19-ാം അധ്യായത്തിൽ ശ്ലോകം 1. അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ആ അധ്യായത്തിന്റെ സമ്മറി ഒന്ന് നോക്കാം. കാണാനല്ലോ സ്ക്രീനിൽ അല്ലേ? കാണാം രുചി. ഹരികൃഷ്ണൻ. അധ്യായം 19 ജംബുദ്വീപിലെ ദ്വീപുകൾ. ഈ അധ്യായം ഭാരതവർഷത്തിന്റെ മഹിമകളും കിം പുരുഷ വർഷം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡത്തിൽ രാമചന്ദ്ര ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കപ്പെടുന്നതെന്നും വർണ്ണിക്കുന്നു. രാമചന്ദ്ര ഭഗവാനെ അദ്ദേഹത്തിന്റെ വിശ്വസ്ത സേവകനായ ഹനുമാനോടൊപ്പം ആരാധിക്കുവാൻ കഴിയുന്നതിനാൽ കിം പുരുഷ വർഷത്തിലെ ജനങ്ങൾ ഭാഗ്യവാന്മാരാണ്. പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതാം. ഭക്തന്മാരെ സംരക്ഷിക്കുവാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങി വരുന്ന ഭഗവാന്റെ അവതാരങ്ങൾക്ക് രാമചന്ദ്ര ഭഗവാന്റെ അവതാരം ഉത്തമ നിദർശനമാകുന്നു. പരമദിഗോത്തകൃഷ്ണനായ ഭഗവാന്റെ ഒരവതാരത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം രാമചന്ദ്ര ഭഗവാൻ പ്രകടമാക്കുകയും ഭക്തന്മാർ അദ്ദേഹത്തിന് അതീന്ദ്രിയ പ്രേമസേവനം അർപ്പിക്കുന്നതിന് ആ അവസരം വിനിയോഗിക്കുകയും ചെയ്തു. ഒരുവൻ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് ഒട്ടും തന്നെ പ്രയോജനപ്പെടാത്ത ഭൗതിക സന്തോഷം, ഐശ്വര്യങ്ങൾ, വിദ്യാഭ്യാസം മുതലായവ വിസ്മരിച്ച് ഭഗവാന് പൂർണ്ണമായും സമർപ്പിതനാകണം. അദ്ദേഹത്തിന് ആത്മസമർപ്പണം ചെയ്യുന്ന പ്രക്രിയ കൊണ്ട് മാത്രമേ ഭഗവാൻ സന്തുഷ്ടനാവുകയുള്ളൂ. ദേവർഷി നാരദൻ സാർവണി മനുവിന് നിർദ്ദേശങ്ങൾ നൽകാൻ ഇറങ്ങി വന്നപ്പോൾ ഭാരതവർഷത്തിന്റെ അഥവാ ഇന്ത്യയുടെ ഐശ്വര്യം വിവരിക്കുകയുണ്ടായി. സാർവണി മനുവും ഭാരതവർഷത്തിലെ ജനങ്ങളും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ മൂലവും സാക്ഷാത്കൃത ആത്മാവുകൾ ആരാധിക്കുന്നവനുമായ പരമദിവോത്തകൃഷ്ണനായ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകും. മറ്റ് ഭൂഖണ്ഡങ്ങളെ പോലെ ധാരാളം നദികളും പർവ്വതങ്ങളും നിറഞ്ഞ പ്രദേശമാണ് ഭാരതവർഷവും.
സമൂഹത്തെ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളുമായി വിഭജിക്കുന്നു. വൈദിക തത്വമായ വർണ്ണാശ്രമ ധർമ്മം നിലനിന്നിരുന്നതിനാൽ ഭാരതവർഷത്തിന് ഇതര ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് പ്രത്യേക പ്രാധാന്യം ഉണ്ടായിരുന്നു. വർണ്ണാശ്രമ ധർമ്മ തത്വത്തിന്റെ നിർവഹണത്തിൽ താൽക്കാലികമായ തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും ഏത് നിമിഷവും അത് നീക്കാൻ കഴിയുമെന്നും നാരദമുനി അഭിപ്രായപ്പെട്ടിരുന്നു. ജനങ്ങൾക്ക് ക്രമാനുഗതമായി ആത്മീയ തലത്തിലേക്ക് ഉയരാനും ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം നേടാനും കഴിയുമെന്നതാണ് വർണ്ണാശ്രമ ധർമ്മസ്ഥാപനം കൊണ്ടുള്ള നേട്ടം. വർണ്ണാശ്രമ തത്വങ്ങൾ പിന്തുടരുന്നതിലൂടെ ഒരുവനെ ഭക്തന്മാരുമായി സഹവസിക്കുന്നതിനുള്ള അവസരം കൈവരും. അത്തരം സഹവാസം ഒരുവന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സേവിക്കുവാനുള്ള പ്രവണതയെ ക്രമേണ ഉയർത്തുകയും അങ്ങനെ പാപപൂർണമായ ജീവിതത്തിന്റെ എല്ലാ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും വിടർത്തി മോചിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഒരുവന് പരമോന്നതനായ ഭഗവാൻ വാസുദേവന്റെ കലർപ്പില്ലാത്ത ഭക്തിക സേവനത്തിൽ മുഴുകുവാൻ അവസരം ലഭിക്കും. ഈ അവസരം ഒന്നുകൊണ്ട് മാത്രം ഭാരതവർഷത്തിലെ ജനങ്ങൾ സ്വർഗലോകവാസികളെക്കാൾ പുകഴ്ത്തപ്പെട്ടിരുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും ഉന്നത ഗ്രഹമായ ബ്രഹ്മലോകത്തിൽ പോലും ഭാരതവർഷത്തിലെ അവസ്ഥകൾ വളരെ താല്പര്യപൂർവ്വം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എല്ലാ ബദ്ധാത്മാവുകളും ഈ വിശ്വപ്രപഞ്ചത്തിന്റെ വിവിധ ഗ്രഹങ്ങളിൽ വിഭിന്ന ജീവിവർഗങ്ങളായി പരിണമിക്കും. അപ്രകാരം ഒരുവൻ ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം, ഒരുവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നേക്കാം. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർച്ചന. ഭാരതവർഷത്തിൽ ജീവിക്കുന്നവർ വർണ്ണാശ്രമധർമ്മം കർശനമായി പിന്തുടരുകയും അവരിൽ നിദ്ര കൊള്ളുന്ന കൃഷ്ണാബോധം ഉണർത്തി വളർത്തുകയും ചെയ്യുന്ന വർഷം അവർ മരണാനന്തരം ഭൗതിക ലോകത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടതില്ല. ഏത് സ്ഥലത്തും, അത് ബ്രഹ്മലോകത്തിലായാൽ പോലും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുവാൻ കഴിയാതിരിക്കുന്നത് ജീവിതത്തേക്ക് പൊരുത്തപ്പെടുന്ന കാര്യമല്ല. ഭാരതവർഷത്തിൽ ജന്മമെടുക്കുന്ന ഒരുവൻ ആത്മീയോന്നതിക്കുള്ള അവസരം പ്രയോജനപ്പെടുത്താത്ത പക്ഷം തീർച്ചയായും അവന്റെ അവസ്ഥ വളരെ ദുരിതപൂർണമായിരിക്കും. ഭാരതവർഷം എന്നറിയപ്പെടുന്ന ഭൂമിയിൽ ഒരുവൻ സർവകാമ ഭക്തൻ, ഭൗതികാഗ്രഹങ്ങൾ സഫലമാക്കാൻ ആഗ്രഹിക്കുന്നവർ ആണെങ്കിൽ പോലും ഭക്തന്മാരോടുള്ള സഹവാസത്താൽ അവൻ ഭൗതികാഗ്രഹങ്ങളിൽ നിന്ന് മുക്തനാവുകയും ആത്യന്തികമായി പരിശുദ്ധ ഭക്തനായി തീർന്ന് പ്രയാസം കൂടാതെ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. ഈ അധ്യായത്തിന്റെ അന്ത്യത്തിൽ ശുകദേവ ഗോസ്വാമി ജംബുദ്വീപിലെ 8 ഉപദ്വീപുകളെ കുറിച്ച് പരിശുദ്ധ മഹാരാജാവിനെ വിവരിക്കുന്നു. പ്രഭുപാദ് കീ ജയ്. അപ്പൊ ഈ അദ്ദേഹത്തിൽ എന്താ പറയുന്നത്, പ്രധാനമായിട്ടും നമ്മൾ വസിക്കുന്ന ഈ ഭാരതവർഷത്തെ കുറിച്ചിട്ട് അല്ലെ, ഭാരതവർഷത്തിലുള്ളവരൊക്കെ അത്രയും ഭാഗ്യവാന്മാരായിട്ടാണ് ഭക്തിത സേവനങ്ങള് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. ഓക്കെ, നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം പുരുഷേ ശ്രീശുകോവാച കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണ സംനികർഷ്യാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷേ രവിരത ഭക്തിരൂപാസ്തേ. ശ്രീശുകോവാച കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണ സംനികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷേ രവിരത ഭക്തിരുപാസതേ.
श्रीशुगोवाच किं पुरुषवर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरतः परमभागवतो हनुमान् सह किं पुरुषैरविदभक्तिरूपा भक्तिरूपास्ते. हरे कृष्ण. चल ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजम् किं पुरुषे वर्षे भगवन्तमादिपुरुषं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरुपास्ते. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजम् सीताभिरामं रामं तच्चरणसन्निकर्षाभिरत पारमभागवतो परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरुपास्ते. हरे कृष्ण. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലദിശാമതി ദസ്മാതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ചൊല്ലി. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसैनिकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरूपास्ते. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभुजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरूपास्ते. हरे कृष्णा प्रभुजी. हरे कृष्ण. विद्यादान माताजी चोल्लिकोळु. हरे कृष्णा प्रभुजी. हरे कृष्णा. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरूपास्ते. हरे कृष्णा प्रभुजी. हरे कृष्ण. निर्मला माताजी चोल्लिकोळु. हरे कृष्ण. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरूपास्ते. हरे कृष्ण प्रभुजी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी. ओम किं पुरुषे वर्षे भगवन्तमादिपुरुषं लक्ष्मणाग्रजं सीताभिरामं रामं तच्चरणसन्निकर्षाभिरत परमभागवतो हनुमान् सह किं पुरुषैरविरत भक्तिरूपास्ते. हरे कृष्ण. हरे कृष्ण. सीतारामन माताजी चोल्लिकोळु. हरे कृष्ण. हरे कृष्णा प्रभुजी.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച കിം പുരുഷേ വർത്തേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണസന്നികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിരത ഭക്തി രൂപാസ്തേ. ഹരി കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച കിം പുരുഷേ വർഷേ ഭഗവന്തം ആദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തത്സരണസംനികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിരത ഭക്തിരുപാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചാരതി നമ്പൂതിരിമാരെ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷൻ ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തച്ചരണസംനികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിരത ഭക്തിരൂപാസ്തേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയമ്മ മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച കിം പുരുഷ വർഷേ ഭഗവന്തം ആദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തത്സരണ സംനികർഷാഭിരത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷേരഭിവിരത ഭക്തി ഉപാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച കിം പുരുഷേ വർഷേ ഭഗവന്തമാദിപുരുഷം ലക്ഷ്മണാഗ്രജം സീതാഭിരാമം രാമം തത്സരണസംനികർഷാഭരിത പരമഭാഗവതോ ഹനുമാൻ സഹ കിം പുരുഷൈരവിരത ഭക്തിരുപാസതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം കൂടി ചെല്ലാൻ നമുക്ക് ഇതിന്റെ പ്രവർത്തനം ഭാഗത്ത് നോക്കാം. ഇത്തരം ഭാവത്തിന് ഭക്തിവേദാന്ത സാംസ്കൃതിക സുഖദേവ ഗോസ്വാമി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, മഹാഭക്തനായിരുന്ന ഹനുമാൻ കിം പുരുഷ വർഷത്തിൽ അവിടുത്തെ അധിവാസികൾക്കൊത്ത് ലക്ഷ്മണന്റെ മൂത്ത സഹോദരനും സീതാദേവിയുടെ ഭർത്താവുമായ രാമചന്ദ്ര ഭഗവാന്റെ ഭക്തി സേവനത്തിൽ സദാ മുഴുകിയിരുന്നു. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഷ്ടിഷേണേന സഹ ഗന്ധർവിരനുഗീയമാനാം പരമകല്യാണി ഭർതൃഭഗവത് കഥാം സമുപസൃണോതി സ്വയം ചേദം ഗായതി. ആഷ്ടിഷേണേന സഹ ഗന്ധർവിരനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത് കഥാം സമുപസൃണോതി സ്വയം ചേതം ഗായതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ള ചൊല്ലാം. മിനി മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഷ്ടിഷ്ഠേണേന സഹ ഗന്ധർവൈരനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത് കഥാം സമുപശുനോതി
സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ആർഷ്ടിഷേണേന സഹ ഗന്ധർവൈരനോഷി ഗീയമാന പരമാ കല്യാണി ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മിനി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റിയ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടിക്ഷേണേന സഹ ഗന്ധർവൈർ അനുഗീയമാനാം പരമകല്യാണി ഭർതൃഭഗവത്കഥാം സമൂപഗൃണോതി സ്വയം ചേദഗായതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആർഷ്ടിഷേണേന സഹ ഗന്ധർവൈരനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായ സ്മൈലാൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ആർഷ്ടിഷ്ടേണേന സഹ ഗന്ധർവൈരനുഗീയമാനാം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആഷ്ടിഷ്ടേണേന സഹ ഗന്ധർവേ അനുഗീയമാനം പരമകല്യാണീം ഭർതൃഭഗവത്കഥാം സമുപശ്യനോധി സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. പരമകല്യാണി ഭർതൃഭഗവത്കഥാം സമുപശൃണോതി സ്വയം ചേദം ഗായതി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത സ്വാഗതം ചൊല്ലാൻ നമുക്ക് വർത്തനം ഭാവാർത്ഥനം. ഇത്തരം ഭാവാർത്ഥനം ഭക്തിവേദാന്ത സാംസ്കൃതിക ചെയ്യും. ഗന്ധർവന്മാരുടെ ഒരു സംഘം എല്ലായ്പ്പോഴും രാമചന്ദ്ര ഭഗവാന്റെ മഹിമകൾ കീർത്തിക്കുന്നതിൽ മുഴുകി. ആ മന്ത്രകീർത്തനം എപ്പോഴും ഏറ്റവും മംഗളകരമാണ്. ഹനുമാനും കിംപുരുഷ വർഷത്തിലെ മുഖ്യ വ്യക്തിയായ ആഷ്ടിഷേണനും പരിപൂർണ ശ്രദ്ധയോടെ നിരന്തരം ആ മഹിമകൾ ശ്രമിച്ചു. ഹനുമാൻ താഴെ പറയുന്ന മന്ത്രങ്ങൾ ജപിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. രാമചന്ദ്ര ഭഗവാനെ സംബന്ധിച്ച് പുരാണങ്ങളിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ലഘു ഭാഗവതാമൃതത്തിൽ 5:34-36 മനുവിന്റെ അവതാര വർണ്ണന ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. വാസുദേവാദിരൂപാണാം അവതാര പ്രകീർത്തിതഃ വിഷ്ണുധർമ്മോത്തരേ രാമ ലക്ഷ്മണാദ്യാക്രമാദമി പാത്മേതു രാമോ ഭഗവാൻ നാരായണ ഇതീരതഃ ശേഷചക്രം ച ശങ്കശ്ച ക്രമാസ്യുർലക്ഷ്മണോദയാ മധ്യദേശേ സ്ഥിതായോധ്യാപുരേ യസ്യ വസതി സ്മൃതാ മഹാവൈകുണ്ഠലോകേ ച രാഘവേന്ദ്രസ്യ കീർത്തിത. രാമചന്ദ്ര ഭഗവാനും അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും യഥാക്രമം വാസുദേവന്റെയും സംകൃഷ്ണന്റെയും പ്രത്യുപ്നന്റെയും അനിരുദ്ധന്റെയും അവതാരങ്ങളാണെന്ന് വിഷ്ണു ധർമ്മോത്തരം വിവരിക്കുന്നു. എന്തായാലും പത്മപുരാണം പറയുന്നു രാമചന്ദ്ര ഭഗവാൻ നാരായണന്റെ അവതാരവും 3 സഹോദരന്മാരും ശേഷന്റെയും ചക്രത്തിന്റെയും ശംഖിന്റെയും അവതാരങ്ങളുമാണ്. ഇതിനാൽ ശ്രീല ബലദേവ വിദ്യാഭൂഷൺ ഇങ്ങനെ നിർണയിക്കുന്നു. തത്തിതം കൽപ്പ ഭേദേനൈവ സംഭാവ്യാം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഈ അഭിപ്രായങ്ങളൊന്നും വിരുദ്ധങ്ങളല്ല. ചില സഹസ്രാബ്ദങ്ങളിൽ രാമചന്ദ്ര ഭഗവാനും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും വാസുദേവന്റെയും സംകൃഷ്ണന്റെയും പ്രത്യുപ്നന്റെയും അനിരുദ്ധന്റെയും അവതാരങ്ങളായും മറ്റൊരു സഹസ്രാബ്ദത്തിൽ
അവർ നാരായണന്റെയും ശേഷന്റെയും ചക്രത്തിന്റെയും ശംഖിന്റെയും അവതാരങ്ങളായും പ്രത്യക്ഷപ്പെട്ടു. രാമചന്ദ്ര ഭഗവാന്റെ വസതി ഈ ഗ്രഹത്തിലെ അയോധ്യയിലാണ്. അയോധ്യ നഗരം ഇന്നും ഉത്തർപ്രദേശിന്റെ വടക്ക് ഭാഗത്തുള്ള ഹൈദരാബാദ് ജില്ലയിൽ നിലനിൽക്കുന്നു. പ്രഭുപാദ് കി ജയ്. മൂന്നാമത്തെ ശ്ലോകം ഹനുമാൻ ഭഗവാനെ സ്തുതിക്കുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. ഹനുമാൻ ഭഗവാൻ രാമചന്ദ്ര ഭഗവാനെ സ്തുതിക്കുന്ന ആ ശ്ലോകമാണ് മൂന്നാമത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യ ലക്ഷണശീലവൃതായ നമ. ഉപശിഷ്യതമാത്മന ഉപാസിത ലോകായ നമ. സാധുവാദാനികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവൃതായ നമ. ഉപശിഷ്യതമാത്മന ഉപാസിത ലോകായ നമ. സാധുവാദനികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലി. വേദിയാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവൃതായ നമ. ഉപശിഷ്യതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദനികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഓം. ഹരേ കൃഷ്ണ പ്രഭുജി. ഉഷനായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യ ലക്ഷണശീലാവൃതായ നമ. ഉപശിഷ്യാത്മന ഉപാസിത ലോകായ നമ. സാധുവാദനീകഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവ്രതായ നമ. ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദക നികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവ്രതായ നമ. ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദനികഷണായ നമ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഓം തത്സദിതി. ഹരി ഓം. മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവ്രതായ നമ. ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദന നികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലവ്രതായ നമ. ഉപശിഷ്ടാത്മന ഉപാസിത ലോകായ നമഃ. സാധുവാദ നികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ചിത്രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണ ശീലവൃതായ നമ. ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദ നികർഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ഉത്തമ ശ്ലോകായ നമ. ആര്യലക്ഷണശീലപ്രദായ നമ. ഉപശിക്ഷിതാത്മന ഉപാസിത ലോകായ നമ. സാധുവാദന നികഷണായ നമോ. ബ്രഹ്മണ്യദേവായ മഹാപുരുഷായ മഹാരാജായ നമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ബീജമന്ത്രമായ ഓങ്കാര ജപത്തിലൂടെ അങ്ങയുടെ ഭഗവത് പദത്തെ സന്തോഷിപ്പിക്കുവാൻ എന്നെ അനുവദിച്ചാൽ അത്യുന്നത വ്യക്തികളിൽ അതിശ്രേഷ്ഠനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഭഗവത് പദം വളരെ പുരോഗതി ആർജിച്ച ആര്യന്മാരുടെ എല്ലാ യോഗ്യതകളുടെയും സംഭരണിയാണ്. അങ്ങയുടെ സ്വഭാവവും പെരുമാറ്റവും ചാബല്യമില്ലാത്തതാകിയാൽ അങ്ങ് എല്ലായ്പ്പോഴും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ അഭിനയിക്കുന്ന അങ്ങ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ മാതൃകാ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വർണത്തിന്റെ മാറ്റ് പരിശോധിക്കുവാൻ ഒരു തരം ഉരകല്ലുണ്ട്. അതുപോലെ എല്ലാ നല്ല ഗുണങ്ങളും പരിശോധിക്കുവാൻ കഴിയുന്ന ഉരകല്ലാണ്. എല്ലാ ഭക്തരിലും വെച്ച് അഗ്രഗണ്യരായ ബ്രാഹ്മണരാൽ അവിടുന്ന് ആരാധിക്കപ്പെടുന്നു. പരമോന്നത വ്യക്തിയായ അവിടുന്ന് രാജാക്കന്മാരുടെ രാജാവാണ്. ആകയാൽ അവിടുത്തേക്ക് എന്റെ സാദര പ്രണാമങ്ങൾ. നാലാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവമാത്രമേകം സ്വദേശസാധ്വസ്ത ഗുണവ്യവസ്ഥം പ്രത്യക് പ്രശാന്തം സുതിയോപലംബനം ഖ്യാനാമരൂപം നിരഹം പ്രപദ്യേ. യദ്ദിശുദ്ധാനുഭവമാത്രമേകം സ്വദേശസാധ്വസ്ത ഗുണവ്യവസ്ഥം പ്രത്യക് പ്രശാന്തം സുതിയോപലംബനം ഖ്യാനാമരൂപം നിരഹം പ്രപദ്യേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്ത ഭഗവാന്റെ പരിശുദ്ധ രൂപം അഥവാ സച്ചിദാനന്ദ വിഗ്രഹം പരിശുദ്ധമായ അവബോധത്താൽ ദർശിക്കുവാൻ കഴിയും. അദ്ദേഹം അദ്വിതീയനാണെന്ന് വേദാന്തത്തിൽ പറഞ്ഞിരിക്കുന്നു. സ്വന്തം ആത്മശക്തി മൂലം അദ്ദേഹത്തെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ സ്പർശിക്കുന്നില്ല. ഭൗതിക നേത്രങ്ങൾക്ക് വിഷയീഭവിക്കാത്തവനാകയാൽ അദ്ദേഹം അതീന്ദ്രിയൻ എന്നറിയപ്പെടുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ഒരു തരത്തിലുമുള്ള ഭൗതിക പ്രവർത്തനമില്ല. ഭൗതിക നാമമോ രൂപമോ ഇല്ല. പരിശുദ്ധമായ അവബോധത്താൽ കൃഷ്ണാബോധത്താൽ മാത്രമേ ഒരുവന് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപം അനുഭവിച്ചറിയാൻ കഴിയൂ. നമുക്ക് രാമചന്ദ്ര ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ മനസ്സുറപ്പിക്കാം. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പാദങ്ങളിൽ നമ്മുടെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കാം. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. പരമോന്നതനായ ഭഗവാൻ കൃഷ്ണൻ വിവിധ വിസ്തരണങ്ങളിൽ പ്രത്യക്ഷനാകും. ബ്രഹ്മസംഹിത 5:39 പറഞ്ഞിട്ടുള്ളത് പോലെ രാമാദിമൂർത്തിഷു കലാ നിയമേന തിഷ്ഠാൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമാദിമൂർത്തിഷു കലാ നിയമേന തിഷ്ഠാൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ
ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. രാമൻ, നരസിംഹം തുടങ്ങിയ പല ഉപ അവതാരങ്ങളിലും അതുപോലെ അനവധി ഉപ അവതാരങ്ങളിലും കൃഷ്ണൻ എന്ന നാമത്തിൽ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനും സ്വയം അവതരിച്ചവനുമായ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കും. ബ്രഹ്മാവ് പറയുന്നു. വിഷ്ണുതത്വമായ കൃഷ്ണൻ വിവിധ വിഷ്ണു രൂപങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ട്. അവയിലൊന്ന് രാമചന്ദ്ര ഭഗവാനാണ്. വിഷ്ണു തത്വത്തെ അതീന്ദ്രിയ വാഹനമായ ഗരുഡനാണ് വഹിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ 4 കരങ്ങളും വ്യത്യസ്ത ആയുധങ്ങളാൽ സജ്ജമാണെന്നും നമുക്കറിയാം. അതുമൂലം ഗരുഡനാൽ അല്ലാത്ത ഹനുമാനാൽ വഹിക്കപ്പെടുന്ന ചതുർഭുജങ്ങളോ അവയിൽ ശംഖചക്ര ഗദാപത്മങ്ങളോ ഇല്ലാത്ത രാമചന്ദ്ര ഭഗവാൻ ഇതേ വിഷ്ണുതത്വ വിഭാഗത്തിൽ വരുമോ എന്ന് സംശയിച്ചേക്കാം. അതിനാൽ രാമാദിമൂർത്തിഷു കല, രാമചന്ദ്ര ഭഗവാൻ കൃഷ്ണനെ പോലെ തന്നെ ശ്രേഷ്ഠനാണെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കും. കൃഷ്ണനാണ് യഥാർത്ഥ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെങ്കിലും രാമചന്ദ്ര ഭഗവാൻ അദ്ദേഹത്തിന് വിഭിന്നല്ല. രാമചന്ദ്രൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിതനല്ല. അതിനാൽ അദ്ദേഹം ഒരിക്കലും ആ ഗുണങ്ങളാൽ അസ്വസ്ഥപ്പെടാത്ത പ്രശാന്തനാണ്. ഒരുവൻ പരമദിവ്യോത്ത പുരുഷനോടുള്ള സ്നേഹത്താൽ നിറയ്ക്കപ്പെടാത്ത പക്ഷം അവന് ഈ രാമചന്ദ്ര ഭഗവാന്റെ അതീന്ദ്രിയ മൂല്യം വ്യവച്ഛേദിച്ചറിയാൻ കഴിയും. ഭൗതിക നേത്രങ്ങളാൽ ആർക്കും അദ്ദേഹത്തെ കാണാനാവില്ല. രാവണനെ പോലുള്ള രാക്ഷസന്മാർക്ക് ആത്മീയ ദർശനം ഇല്ലാതിരുന്നതിനാൽ അവർ രാമചന്ദ്ര ഭഗവാനെ വെറുമൊരു സാധാരണ ക്ഷത്രിയ രാജാവായി കണ്ടു. രാവണൻ അതിനാൽ അദ്ദേഹത്തിന്റെ ശാശ്വതയായ പത്നി സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്തു തന്നെയായാലും രാവണന് വാസ്തവത്തിൽ സീതാദേവിയെ അവളുടെ യഥാർത്ഥ രൂപത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. രാവണൻ കരങ്ങളിൽ സ്പർശിച്ച ഉടനെ സീതാദേവി അവനൊരു ഭൗതിക രൂപം നൽകുകയും തന്റെ യഥാർത്ഥ രൂപം അവന്റെ കാഴ്ചക്കതീതമായി നിർത്തുകയും ചെയ്തു. അതുകൊണ്ട് ഈ ശ്ലോകത്തിൽ പ്രത്യക് പ്രശാന്തം എന്ന വാക്ക് രാമചന്ദ്ര ഭഗവാനും അദ്ദേഹത്തിന്റെ ശക്തിയായ സീതാദേവിയും സ്വയം ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിൽ നിന്നും അകന്നു നിന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഉപനിഷത്തുകളിൽ പറയുന്നു, യം ഏവൈഷ വൃണുദേ തേന ലഭ്യ. ഭക്തി സേവനത്തിൽ നിറയപ്പെട്ടവർക്ക് മാത്രമേ പരമോന്നതനായ ഭഗവാനെ, പരമാത്മാവിനെ, പരമദിവ്യോത്ത പുരുഷനെ കാണുവാൻ കഴിയുള്ളൂ. ബ്രഹ്മസംഹിത 5:38 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. സ്നേഹത്തിന്റെ അഞ്ജനം എഴുതിയിട്ടുള്ള കണ്ണുകൾക്ക് ഉള്ള ഭക്തന്മാർക്ക് മാത്രമേ സദാ കാണുവാൻ കഴിയുന്ന ആദിഭഗവാനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. അദ്ദേഹം തന്റെ ശ്യാമസുന്ദര രൂപത്തിൽ ഭക്തന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന നിലയിൽ കാണപ്പെടുന്നു. അതുപോലെ ചാന്തോഗ്യോപനിഷത്തിൽ പറയുന്നു, ഏതാ തിസ്രോ ദേവത അനേന ജീവേന. ചാന്തോഗ്യോപനിഷത്തിന്റെ ഈ ശ്ലോകത്തിൽ അനേന എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത് ആത്മാവിനെയും പരമാത്മാവിനെയും 2 വേറിട്ട വ്യക്തിത്വങ്ങളായി വ്യവച്ഛേദിക്കുവാനാണ്. തിസ്രോ ദേവത എന്നീ വാക്കുകൾ ജീവസത്തയുടെ ശരീരം 3 ഭൗതിക ഘടകങ്ങളാൽ അഗ്നി, ഭൂമി, ജലം നിർമ്മിക്കപ്പെട്ടതാണ് സൂചി. പരമാത്മാവ് ഒരു ഭൗതിക ശരീരത്തിന്റെ പദവിയും സ്വാധീനവുമുള്ള ജീവാത്മാവിന്റെ ഹൃദയത്തിനുള്ളിൽ പ്രവേശിക്കുന്നുവെങ്കിലും ജീവാത്മാവിന്റെ ശരീരവുമായി പരമാത്മാവിന് യാതൊരു ബന്ധവുമില്ല. പരമാത്മാവിന് ഭൗതികമായ യാതൊരു ബന്ധം ഇല്ലാതിനാൽ അദ്ദേഹം ഇവിടെ അനാമരൂപം നിരഹം എന്ന് പറയപ്പെട്ടിരുന്നു. ജീവാത്മാവിന് ഭൗതിക വ്യക്തിത്വമുള്ളപ്പോൾ പരമാത്മാവിന് അതില്ല. ജീവാത്മാവ് ഞാനൊരു ഇന്ത്യക്കാരനാണ്, അമേരിക്കക്കാരനാണ്, ജർമ്മൻകാരനാണ് എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തിയേക്കാം. പക്ഷെ പരമാത്മാവിന് അത്തരം ഭൗതിക പദവികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പരമാത്മാവിന് ഭൗതിക നാമവുമില്ല. ജീവാത്മാവ് അവന്റെ നാമത്തിൽ നിന്നും വ്യത്യസ്തനാണ്. പക്ഷെ പരമാത്മാവിനെ
നാമവും പരമാത്മാവ് തന്നെയും ഒന്നും രണ്ടും ഒരുപോലെയാണ്. ഭൗതിക പദവികളില്ലാത്ത എന്ന അർത്ഥം വരുന്ന സിംഹം എന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്. ഭൗതിക പദങ്ങളില്ലാത്ത അർത്ഥം വരുന്ന നിരഹം എന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്. പരമാത്മാവിന് അഹങ്കാരമില്ല, ഞാൻ എന്ന ഭാവം അഥവാ വ്യക്തിത്വമില്ല. ഈ എന്ന മട്ടിൽ ഈ വാക്കിന്റെ അർത്ഥം വളച്ചൊടിക്കപ്പെടരുത്. അദ്ദേഹത്തിന് പരമോന്നതൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ വ്യക്തിത്വമുണ്ട്. ചില ജീവഗോസ്വാമിയുടെ വിശദീകരണമാണിത്. ചില വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ നൽകിയിട്ടുള്ള മറ്റൊരു വ്യാഖ്യാനം അനുസരിച്ച് നിരഹം എന്നാൽ നിർനിശ്ചയേന അഹം എന്നാണ് അർത്ഥം. പരമോന്നതനായ ഭഗവാന് വ്യക്തിത്വമില്ലെന്ന് നിരഹം എന്ന വാക്ക് അർത്ഥമാക്കുന്നില്ല. മറിച്ച് അഹം എന്ന വാക്കിന് ഊന്നൽ നൽകിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തിത്വം ഉണ്ടെന്നുള്ളതിന് ശക്തമായ തെളിവാണ്. എന്തുകൊണ്ടെന്നാൽ നിർ എന്ന വാക്കിന് ഇല്ല എന്നും മാത്രമല്ല ശക്തമായ നിശ്ചയപ്പെടുത്തൽ എന്നും അർത്ഥമുണ്ട്. പ്രഭുപാദ് കി ജയ്. അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ മർത്യാവതാരസ്തിഹമർത്യശിക്ഷണം രക്ഷോവദായൈവ ന കേവലം വിഭുഃ ഉദോന്യദാസ്യാരമദസ്വാത്മനഃ സീതാകൃതാനി വ്യസനാനി ശിശ്വരസ്യ മർത്യാവതാരസ്തിഹമർത്യശിക്ഷണം രക്ഷോവദായൈവ ന കേവലം വിഭുഃ ഉദോന്യദാസ്യാരമദസ്വാത്മനഃ സീതാകൃതാനി വ്യസനാനി നിശ്വരസ്യ. രാക്ഷസനായ രാവണൻ ഒരു മനുഷ്യനല്ലാത്ത മറ്റാരാലും വധിക്കപ്പെടുകയില്ലെന്ന് വിധിക്കപ്പെട്ടിരുന്നതിനാലാണ് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത്. എങ്ങനെ തന്നെയായാലും അദ്ദേഹത്തിന്റെ അവതാര ദൗത്യം രാവണവധം മാത്രമായിരുന്നില്ല. ഒരുവന്റെ ഭാര്യയെ കേന്ദ്രീകരിച്ചുള്ള ഭൗതിക സുഖം അനവധി ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുന്നുവെന്ന് നശ്വരമായ മനുഷ്യനെ പഠിപ്പിക്കുക കൂടിയായിരുന്നു അദ്ദേഹം. സ്വയം പര്യാപ്തനായ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാണ്. യാതൊന്നും അദ്ദേഹത്തെ ദുഃഖിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ട് സീതാഭരണത്തിന്റെ കുഴപ്പങ്ങൾക്ക് വിഷയിപ്പിച്ചു? ഇവിടെ ഭഗവാൻ ഏത് രൂപത്തിലും അവതരിക്കാം അല്ലെ. നേരത്തെ മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും ഒക്കെ അവതരിച്ചതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഓരോരോ നരസിംഹമായിട്ടും അല്ലെ, ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട്, ഓരോ ലീലകൾക്ക്, ഓരോ പ്രത്യേക ദൗത്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ രാവണനെ വരം നേടി അല്ലെ ഒരു മനുഷ്യനാൽ മാത്രമേ അനുവദിക്കപ്പെടാവൂ അല്ലെ. അത്രയും കുബുദ്ധിയുള്ളതാണ് അല്ലെ. രാക്ഷസന്മാര് അസുരന്മാർക്ക് ഒരിക്കലും അവരെ വധിക്കുവാനായിട്ട് ഒരു മനുഷ്യനെ സാധാരണ രീതിയിൽ ഒരിക്കലും സാധിക്കുന്നതല്ല അല്ലെ. ദേവന്മാർക്ക് പോലും സാധിക്കാതാണ്. അപ്പോഴാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വരം വാങ്ങിച്ചു. അതുകൊണ്ട് ഭഗവാനും എന്തായി? മനുഷ്യരൂപത്തിൽ ഇവിടെ അവതരിച്ചു. മനുഷ്യരൂപത്തിൽ അവതരിച്ചത് ഒരു സാധാരണ മനുഷ്യൻ. അവജാനന്തി മാമൂടാ മനുഷ്യൻ. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചാല് മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾ മാത്രമേ തങ്ങളിൽ ഒരുവനായിട്ട്, തങ്ങളെ പോലുള്ള ഒരു മനുഷ്യനായിട്ട് കണക്കാക്കൂ. മൂഢന്മാരായിരിക്കും. നമുക്കതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭഗവാൻ ഒരു മനുഷ്യനായി പ്രപഞ്ചത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് 2 ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. ഭഗവത്ഗീത 4:9 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ പരിത്രാണായ സാധൂനാ വിനാശായ ചതുഷ്ടാം. രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിനും ഭക്തന്മാരെ രക്ഷിക്കുന്നതിനും, ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും ഭഗവാൻ സാന്നിധ്യം കൊണ്ട് അവരെ സംരക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഭക്തിയുടെ സേവനത്തിൽ നിന്നും പതനം സംഭവിക്കാത്ത വിധം അവർക്ക് ഉപദേശം നൽകുകയും ചെയ്യുന്നു. തീർച്ചയായും അനവധി കുഴപ്പങ്ങൾക്ക് വഴിയൊരുക്കുന്ന വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് രാമചന്ദ്ര ഭഗവാൻ സ്വന്തം ജീവിതം ഉദാഹരണമാക്കി ഭക്തന്മാരെ ഉപദേശിച്ചു. എന്താ പറയുന്നത്? രാമചന്ദ്ര ഭഗവാൻ കാണിച്ചു തരുന്നു ഇങ്ങനെ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് കാണിച്ചു തരുന്നു. ശ്രീമദ് ഭാഗവതം 7:9-45 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ എന്മൈഥുനാദിഗൃഹമേതി സുഖം ഹി തുച്ഛം കണ്ടു യനേന കരയോ വിപ ദുഃഖ ദുഃഖം തൃപ്യന്തിനേഹ കൃപണ ബഹു ദുഃഖ ഭാജ കണ്ടോ ദിവൻ മനസിജം വിഷഹേദ ധീരഃ.
എന്മൈതുനാദിഗ്രഹമേതി സുഖം ഹി തുച്ഛം കണ്ടുപോയനേന കരയോറിവ ദുഃഖ ദുഃഖം തൃപ്യന്തിനേഹ കൃപണാ ബഹു ദുഃഖ ബാജ കണ്ടോ ദിവൻ മനസ്സിജം വിഷയേത ധീര. ആധ്യാത്മികതയിൽ പുരോഗതിയില്ലാത്തത് വെറും അതുമൂലം ബ്രഹ്മവിരോധികളുമായ കൃപണന്മാർ പൊതുവെ ഗൃഹസ്ഥ ജീവിതം ലൈംഗികതയ്ക്കുള്ള ആനുകൂല്യമായി കണക്കാക്കുന്നു. അതിനാൽ ലൈംഗികത അനേകം കുഴപ്പങ്ങളാൽ പിന്തുടരുന്നതാണെങ്കിലും അവരത് ആവർത്തിച്ച് ആസ്വദിക്കുന്നു. ഭക്തന്മാർക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഭക്തന്മാരെയും മനുഷ്യ സമൂഹത്തെ പൊതുവായും ഈ പാഠം പഠിപ്പിക്കുന്നതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, അദ്ദേഹം സ്വയം പരമദിവോത്ത പുരുഷനായ ഭഗവാനാണെങ്കിലും സീതാദേവിയെ പത്നിയായി സ്വീകരിച്ചതിനാൽ കുഴപ്പങ്ങളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ വിധേയനായി. അദ്ദേഹം സ്വയം ഈ തീവ്ര ദുഃഖങ്ങൾക്ക് വിധേയനായത് തീർച്ചയായും നമ്മെ പഠിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് എന്തിനെങ്കിലും വേണ്ടി ദുഃഖിക്കേണ്ടതായ യാതൊരു കാരണവുമില്ല. ഒരു ഭാര്യയെ സ്വീകരിക്കുന്ന ഒരുവൻ വിശ്വസ്തനായ ഭർത്താവായിരിക്കുകയും അവൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുകയും ചെയ്യണമെന്നതാണ് ഭഗവാന്റെ മറ്റൊരു നിർദ്ദേശം. മനുഷ്യ സമൂഹത്തിലെ പുരുഷന്മാരെ രണ്ടു തരക്കാരെയും വിവരിച്ചിരിക്കുന്നു. ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്നവരും ഭക്തന്മാരും. ധാർമ്മിക സമ്പ്രദായത്തിൽ അച്ചടക്കം പാലിക്കേണ്ടതും സ്നേഹനിർഭരതനും കൃത്യനിർവഹണ നിരതനുമായ ഭർത്താവായിരിക്കേണ്ടതും എങ്ങനെയെന്ന് ഇരു കൂട്ടരെയും രാമചന്ദ്ര ഭഗവാൻ സ്വയം ഉദാഹരണമായി ഉപദേശിക്കേണ്ടതായി വരും. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് പ്രത്യക്ഷമായ പ്രശ്നങ്ങൾക്ക് വിധേയനാകാൻ കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. ധാർമ്മിക തത്വങ്ങൾ കർശനമായി പിന്തുടരുന്ന ഒരു വ്യക്തി നിശ്ചയമായും അവന്റെ പത്നിക്ക് സമ്പൂർണ്ണ സംരക്ഷണത്തിന് വേണ്ട സർവ്വ സൗകര്യങ്ങളിൽ നൽകുന്നതിൽ അവഗണന കാട്ടരുത്. അതിന് ചില ക്ലേശങ്ങൾ ഉണ്ടായേക്കാം, എങ്കിലും ഒരുവൻ അതിനായി ഉദ്യമിക്കണം. വിശ്വസ്തനായ ഒരു ഭർത്താവിന്റെ കടമയാണ്. രാമചന്ദ്ര ഭഗവാൻ സ്വയം ഉദാഹരണമായി ആ കടമ നിർവഹിച്ചു കാട്ടി. ഭഗവാന് സ്വന്തം ആനന്ദശക്തിയിൽ നിന്നും നൂറുകണക്കിന് ആയിരക്കണക്കിന് സീതമാരെ ഉത്പാദിപ്പിക്കുവാൻ കഴിയുമായിരുന്നെങ്കിലും വിശ്വസ്തനായ ഒരു ഭർത്താവിന്റെ ധർമ്മം പ്രകടമാക്കുന്നതിന് മാത്രം അദ്ദേഹം സീതയെ രാവണന്റെ കരങ്ങളിൽ നിന്നും രക്ഷിക്കുക മാത്രമല്ല അവനെയും അവന്റെ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും വധിക്കുകയും ചെയ്തു. രാമചന്ദ്ര ഭഗവാനായുള്ള അവതാരത്തിൽ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനും അദ്ദേഹത്തിന്റെ ഭക്തർക്കും ഭൗതിക കുഴപ്പങ്ങളാൽ പ്രത്യക്ഷത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നെങ്കിലും ആ ഭൗതിക ക്ലേശങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല എന്നതാണ് ശ്രീരാമചന്ദ്രന്റെ ഉപദേശങ്ങളുടെ മറ്റൊരു ദർശനം. അവർ എല്ലാ സാഹചര്യങ്ങളിലും മുക്ത പുരുഷന്മാർ, മോചിതരായ വ്യക്തികളാണ്. ആകയാൽ ചൈതന്യ ഭാഗവത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: യദദേക വൈഷ്ണവേര വ്യവഹാര ദുഃഖ നിശ്ചയ ജാനിഹതഃ പരമാനന്ദ സുഖ. യദദേക വൈഷ്ണവേര വ്യവഹാര ദുഃഖ നിശ്ചയ ജാനിഹതഃ പരമാനന്ദ സുഖ. ഒരു വൈഷ്ണവൻ എല്ലായ്പ്പോഴും ഭക്തി സേവനത്തിൽ മുഴുകുന്നതിനാൽ അതീന്ദ്രിയ പരമാനന്ദത്തിൽ ദൃഢസ്ഥിതനായിരിക്കും. അവൻ ഭൗതിക യാതനകൾ അനുഭവിക്കുന്നതായി കാണപ്പെടാമെങ്കിലും അവന്റെ അപ്പോഴത്തെ അവസ്ഥ വിരഹത്തിന്റെ അതീന്ദ്രിയ പരമാനന്ദം എന്ന് വിളിക്കപ്പെടും. ഒരു കാമുകനും അവന്റെ പ്രേമഭാചനവും വിരഹത്തിലാകുമ്പോൾ അനുഭവിക്കുന്ന വികാരങ്ങൾ വാസ്തവത്തിൽ വളരെ പരമാനന്ദകരമാണ്. പ്രത്യക്ഷത്തിൽ വേദനാപൂർണമാണെങ്കിലും അതിനാൽ സീതാദേവിയിൽ നിന്നുള്ള രാമചന്ദ്ര ഭഗവാന്റെ വേർപാടും അതോടെ തുടർന്ന് അവരനുഭവിച്ച ദുരിതങ്ങളും അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ മറ്റൊരു പ്രകടനമാണ്. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറുടെ അഭിപ്രായം ഇതാണ്. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം വിപിൻ സരസ്വതി വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ വദീ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി
പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ കിം പുരുഷ വർഷത്തിൽ അല്ലെ, അവിടെ ശ്രീരാമചന്ദ്ര ഭഗവാനെ ഹനുമാനും മറ്റുള്ള ഭക്തന്മാരൊക്കെ ആരാധിച്ചതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഇപ്പോ സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ, നേരത്തെ മത്സ്യം, കൂർമ്മം, വരാഹം, തത്സിംഹം ഇതൊക്കെ ആയിട്ടുള്ള അതേ ഭഗവാൻ തന്നെയാണ് ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചത്. കേശവധൃത രാമശരീര ജയ ജയ വിതീശകരേ. കേശവൻ തന്നെയാണ് ഇവിടെ രാമചന്ദ്ര ഭഗവാനായിട്ടും അവതരിച്ചത്. പോയി രാവണനെ വധിക്കുന്നതിനായിട്ട്, ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനായിട്ട് ഈ ഒരു പ്രത്യേക അവതാരം. ഒരു മനുഷ്യന് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കാവൂ എന്ന് രാവണൻ വരം നേടി. ആരാലും, ദേവന്മാരാലും അസുരന്മാരാലും മറ്റുള്ളവരാരാലും ഞാൻ വധിക്കപ്പെടരുത്, ഒരു മനുഷ്യനെ കൊല്ലരുത്. രാവണൻ വിശ്വസിച്ചു, ഒരു മനുഷ്യനൊരിക്കലും എന്നെ കൊല്ലാനായിട്ട്. അത്രയും ശക്തിശാലിയാണ് അല്ലെ, 10 തലകൾ. അപ്പോ ഒരിക്കലും തന്നെ ഒരു മനുഷ്യൻ വധിക്കില്ല എന്ന് അല്ലെ, ഒരിക്കലും ഒരു മനുഷ്യനെ തന്നെ വധിക്കാൻ കഴിയില്ലെന്ന് രാവണന് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനല്ല, പരമദിവ്യോത്തവും കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചത്. ഓക്കെ, ഇപ്പോ ഭഗവാന്റെ കൂടെ തന്നെ ഭഗവാന്റെ സഹോദരനായിട്ട് അല്ലെ, കൃഷ്ണലീലയില് ബലരാമനായിട്ട് അല്ലെ, അതേപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് നിത്യാനന്ദ പ്രഭുവായിട്ടും ഒക്കെ വന്നു. ആ ബലരാമൻ തന്നെയാണ് ലക്ഷ്മണനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ പ്രഭുപാദരയുടെ പറയുന്നു. ലഘുഭാഗവതാമൃതത്തിലും പത്മപുരാണത്തിലും ഒക്കെ പറയുന്നു. രാമചന്ദ്ര ഭഗവാനും അദ്ദേഹത്തിന്റെ സഹോദരന്മാർ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നും യഥാക്രമം വാസുദേവന്റെയും സംഘർഷണന്റെയും പ്രത്യുപ്നന്റെയും അനിരുദ്ധന്റെയും അവതാരങ്ങളാണ് വിഷ്ണു ധർമ്മോത്തരം വിവരിക്കുന്നത്. ചതുർവ്യൂഹങ്ങൾ അല്ലെ, അവരുടെ വിസ്തരണങ്ങളാണെന്ന് പറഞ്ഞു. വാസുദേവ, സംഘർഷണ, പ്രത്യുപ്ന, അനിരുദ്ധ. വാസുദേവ കൃഷ്ണൻ അല്ലെ, സംഘർഷനാണ് ബലരാമനായിട്ട്, ബലരാമന്റെ വിസ്തരണമാണ് സംഘർഷണൻ എന്ന്. അത് കേൾക്കാലോ അല്ലെ, ലാപ്ടോപ്പ് വേറെ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇപ്പോ നടക്കുന്നുണ്ട് അമ്പലത്തിലുണ്ട്. ഓക്കെ, അപ്പോ പ്രത്യുപ്ന, വാസുദേവ, സംഘർഷണ, പ്രത്യുപ്ന, അനിരുദ്ധ എന്നിങ്ങനെയുള്ള ചതുർവ്യൂഹങ്ങളാണ് രാമചന്ദ്ര ഭഗവാനായിട്ടും ലക്ഷ്മണനായിട്ടും ഭരതനായിട്ടും ശത്രുഘ്നായിട്ടും വന്നിട്ടുള്ളതെന്ന് പറയുന്നു. എന്തായാലും പത്മപുരാണം പറയുന്നു, രാമചന്ദ്ര ഭഗവാൻ നാരായണന്റെ അവതാരങ്ങളും 3 സഹോദരന്മാരും
ശേഷന്റെയും ചക്രത്തിന്റെയും ശംഖിന്റെയും അവതാരങ്ങളുമാണ്. അതിനാൽ ബാലദേവ വിദ്യാഭൂഷണും ഇങ്ങനെ നിർണയിക്കും. തന്തിതം കൽപ്പഭേദമന്യേവ സംഭവ്യം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഈ അഭിപ്രായങ്ങളൊന്നും വിരുദ്ധങ്ങളല്ല. ചില സഹസ്രാബ്ദങ്ങളിൽ രാമചന്ദ്ര ഭഗവാനും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും വാസുദേവന്റെയും സംകൃഷ്ണന്റെയും പ്രത്യുമ്നന്റെയും അനിതന്റെയും അവതാരങ്ങളായും, മറ്റൊരു സഹസ്രാബ്ദത്തിൽ അവർ നാരായണന്റെയും ശേഷന്റെയും ചക്രത്തിന്റെയും ശംഖിന്റെയും അവതാരങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. രാമചന്ദ്ര ഭഗവാന്റെ വസതി ഈ ഗ്രഹത്തിലെ അയോധ്യയിലാണ്. ഓരോ കാലഘട്ടങ്ങളിലും ഓരോ രീതിയിൽ അവതരിച്ചതിനെ കുറിച്ചിട്ട് പറയുന്നത് ചതുർവ്യൂഹങ്ങൾ ആണ്. വാസുദേവ, സംകൃഷ്ണ, പ്രത്യുമ്ന, അനിരുദ്ധ എന്നിവര് രാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നായിട്ട് അവതരിച്ചതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ശേഷനും അനന്തശേഷനും ചക്രവും ശംഖും അവതാരങ്ങളായിട്ട് വന്നതിനെ കുറിച്ചിട്ടും പറയും. രാമചന്ദ്ര ഭഗവാന്റെ കൂടെ തന്നെ രാമചന്ദ്ര ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരം അല്ലെ, അതുപോലെ തന്നെ നാരായണന്റെ അവതാരമായിട്ടും, അതുപോലെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്ന ശേഷൻ അനന്തശേഷൻ ലക്ഷ്മണനായിട്ടും, ഭരതൻ ശംഖായിട്ടും, ശത്രുഘ്നൻ ചക്രമായിട്ടും ഒക്കെ അവതരിച്ചതായിട്ട്. ഇപ്പോഴും 12 ആൾവാർമാരൊക്കെ അത് വിഷ്ണുവിന്റെ ഓരോരോ ശംഖചക്ര ഗദാപത്മങ്ങളും മറ്റുള്ളതായിട്ടൊക്കെ അവതരിച്ചതായിട്ട് പറയുന്നു. ഓരോരോ ആൾവാർ അല്ലെ, നമ്മൾ നേരത്തെ കുലശേഖര ആൾവാരെ കുറിച്ചൊക്കെ പഠിച്ചപ്പോൾ അതൊക്കെ ഭഗവാന്റെ ഓരോരോ 12 ആൾവാറിലെ ഓരോരോ ആൾക്കാരും ശംഖ്, ചക്രം, ഗദ, പത്മം മറ്റുള്ള ഓരോരോ ഭഗവാന്റെ ഓരോ വസ്തുക്കളായിട്ടാണ്. അത് നമ്പറിൽ ക്ലാസ് നടക്കുന്നുണ്ട്. അവിടെ ലൈവ് പോകാൻ ആയിരിക്കുന്ന ലൈവ് പോകേണ്ട. ഇപ്പോ നേരത്തെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലയില് അല്ലെ, ഭഗവാന്റെ ഇളയ സഹോദരനാണ് ആയിട്ടാണ് ലക്ഷ്മണൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ രാമചന്ദ്ര ഭഗവാൻ പറയുന്നതൊക്കെ അല്ലെ അതുപോലെ കേൾക്കേണ്ടത് ചിലത് എന്താ പറയാ, സീതാമാതാവിനൊക്കെ ഉപേക്ഷിക്കുവാനും അല്ലെ, മായാസീതയാണ്, അത് രീതിയുടെ ഭാഗമാണ്, എങ്കിലും സീതാദേവിയെ കൊണ്ടുപോയി ഉപേക്ഷിക്കാനും ഇതിലൊക്കെ ജ്യേഷ്ഠനായതുകൊണ്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ പറയുന്നതൊക്കെ കേൾക്കേണ്ടതുണ്ട്. അപ്പോഴും തീരുമാനിച്ചു, ഇനി ഞാൻ ഒരിക്കലും വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ജ്യേഷ്ഠനായിട്ടേ വരുള്ളൂ, ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ട് വരും, എന്നാൽ ഒരിക്കലും എനിക്ക് അത് പറയുന്നതൊക്കെ കേൾക്കേണ്ടതായിട്ട് വരില്ലല്ലോ. എന്നാൽ നമുക്കറിയാം അല്ലെ, വൃന്ദാവനത്തിൽ ബലരാമൻ ജ്യേഷ്ഠനായിട്ടാണ് അവതരിച്ചത് അല്ലെ, എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ തന്നെ അല്ലെ ഒരു സുഹൃത്തായിട്ട് എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് തന്നെയാണ് ലീലകൾ ചെയ്തിട്ടുള്ളത്. അപ്പോ ഭഗവാൻ അവതരിക്കുമ്പോഴൊക്കെ ഭഗവാന്റെ കൂടെ ഭഗവാന്റെ വിസ്തരണങ്ങളും അവതരിക്കുന്നു. ബലരാമൻ അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചു. മറ്റുള്ളവരൊക്കെ അല്ലെ ശ്രീമതി രാധാറാണി ഗദാധര പണ്ഡിറ്റായിട്ടും നാരദമുനി ശ്രീവാസ് ഠാക്കൂറായിട്ടും വിഷ്ണുവും ശിവനും ചേർന്നിട്ടുള്ള ഒരു അവതാരമായിട്ട് അദ്വൈതാചാര്യനും ഇവരൊക്കെ ഭഗവാന്റെ കൂടെ അല്ലെ, ഭഗവാൻ എപ്പോഴും ഇവിടേക്ക് അവതരിക്കുന്നുവോ അപ്പോഴേ ഭഗവാന്റെ കൂടെ ഭഗവാന്റെ പാർഷദന്മാരും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരും ഒക്കെ അവതരിക്കും. ഇപ്പോ ഹനുമാൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ, ആ ഹനുമാൻ ഭഗവാനെ
സ്തുതിക്കുന്നതാണ് പിന്നീട് 3-ാമത്തെ ശ്ലോകം 4-ാമത്തേതൊക്കെ ശ്ലോകങ്ങൾ. ബീജമന്ത്രമായ ഓംകാര ജപത്തിലൂടെ അങ്ങയുടെ ഭഗവത് പദത്തെ സന്തോഷിപ്പിക്കുവാൻ എന്നെ അനുവദിച്ചാലും അത്യുന്നത വ്യക്തികൾ അത് ശ്രേഷ്ഠനായ പരമദിയോത്ത പുരുഷൻ ഭഗവാനെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഭഗവത് പദം വളരെ പുരോഗതി ആർജിച്ച ആര്യന്മാരുടെ എല്ലാ യോഗ്യതകളും സംഭരണമാണ്. അങ്ങയുടെ സ്വഭാവം പെരുമാറ്റവും ചാപല്യങ്ങളില്ലാതാകിയാൽ അങ്ങ് എല്ലായ്പ്പോഴും ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ഒരു സാധാരണ മനുഷ്യനെ പോലെ അഭിനയിക്കുന്ന അങ്ങ് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ മാതൃകാ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. മര്യാദാ പുരുഷോത്തമനാണ് ശ്രീരാമചന്ദ്രൻ. ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം ധർമ്മിഷ്ഠനായിട്ടുള്ള വ്യക്തി എന്ന് കാണിച്ചു തരാൻ ഇവിടെ പറയുന്നു. സ്വർണത്തിന്റെ മാറ്റു പരിശോധിക്കുന്ന ഒരു ഉരകല്ല് പോലെയാണ്. എന്താണ് ഉരകല്ല്? സത്യസന്ധമായിട്ടുള്ളതാ. അത് സ്വർണമല്ലാത്തതാകുമ്പോൾ അതില് മനസ്സിലാവും അല്ലെ, സ്വർണമല്ലാതെ. അപ്പൊ അത് സ്വർണത്തിന്റെ മാറ്റു നോക്കുന്ന ആ ഉരകല്ല് പോലെയാണ് അങ്ങ് എല്ലാ ഭക്തരിലും വെച്ച് അഗ്രഗണ്യനായ ബ്രാഹ്മണരാൽ അവിടുന്ന് പരമോന്നതനായ വ്യക്തിയായ അവിടുന്ന് രാജാക്കന്മാരുടെയും രാജാവാണ്. ആകിയാൽ അവിടുത്തേക്ക് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് ഹനുമാൻ പറയും അല്ലെ. നേരത്തെ നമ്മൾ ശ്രീ ചൈതന്യ മഹാപ്രഭു നരസിംഹ ഭഗവാന്റെ ലീലകൾ കേട്ടപ്പോൾ നരസിംഹ ഭഗവാനായിട്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പോയതും, അതുപോലെ വരാഹമൂർത്തിയുടെ ലീലകൾ കേട്ടപ്പോൾ വരാഹമൂർത്തിയായിട്ട് ദർശനം നൽകിയതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ആരുടെ അടുത്തായിരുന്നു? മുരാരി ഗുപ്ത അല്ലെ. മുരാരി ഗുപ്തയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ. മുരാരി ഗുപ്തയാണ് ഹനുമാന്റെ അവതാരമാണ് മുരാരി ഗുപ്ത. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായിട്ടുള്ള അവതാര സ്ഥലമായിട്ടുള്ള ഗൗഡിയ മഠത്തിന്റെ തൊട്ട് തന്നെയാണ് മുരാരി ഗുപ്തയുടെയും വീട്. അപ്പൊ അവിടെ മുരാരി ഗുപ്തയോട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പറഞ്ഞപ്പോഴേ എനിക്ക് കൃഷ്ണന്റെ നാമം നാവിൽ വരുന്നില്ല, എനിക്ക് രാമന്റെ നാമം മാത്രമേ ജപിക്കാൻ സാധിക്കുന്നുള്ളൂ, രാമന്റെ നാമം മാത്രമേ വരുന്നുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് കൃഷ്ണന്റെ നാമം ജപിക്കുവാനേ സാധിച്ചില്ല. അവസാനം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ രൂപത്തിലെ ദർശനം നൽകിയിട്ടുണ്ടായി മുരാരി ഗുപ്തയ്ക്ക്. അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ രാമന്റെ നാമം തന്നെ ജപിച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അപ്പൊ മുരാരി ഗുപ്ത എന്താ പറയാ, ഭക്തന്മാർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുരാരി ഗുപ്ത അവരെ ശുശ്രൂഷിക്കുമെന്ന് പറഞ്ഞു. മുരാരി ഗുപ്തയുടെ വീട്ടിലുള്ള കിണറിലെ വെള്ളം അത് ഔഷധമാണെന്ന് പറയും, സകല രോഗങ്ങൾക്കുമുള്ള ഔഷധമാണെന്ന് പറയുന്നത്. അവിടെ കിണറിലുള്ള വെള്ളം, ജലം, തീർത്ഥം ഭക്തന്മാരൊക്കെ അവിടെ പോയാൽ അതൊക്കെ എടുത്തിട്ട് കുടിക്കുന്നതാണ്. ഇപ്പൊ മുരാരി ഗുപ്ത ഹനുമാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് അവതരിക്കുകയുണ്ടായി. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് നമ്മൾ പറഞ്ഞു അല്ലെ. അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഹനുമാൻ ആയിട്ടുള്ള മുരാരി ഗുപ്തയ്ക്ക് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ രൂപത്തിൽ ദർശനം നൽകിയൊക്കെ ഉണ്ടായി. അപ്പൊ ഞാൻ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ചൈതന്യ മഹാപ്രഭുവിന് ചന്ന അവതാരമാണ് എന്ന് പറയുന്നത് അല്ലെ. അത് ശാസ്ത്രങ്ങളിൽ പറയുന്നതിനെ കുറിച്ചിട്ടും പറഞ്ഞു. അപ്പൊ നമുക്കത് ശാസ്ത്രങ്ങൾ പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ച് പ്രവചിക്കുന്ന ശാസ്ത്ര രേഖകളിൽ പറയുന്നു. ബ്രഹ്മപുരാണത്തിൽ പറയുന്നു, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ എന്തതിൽ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുണ്ടാവും. ശാസ്ത്രം പറഞ്ഞിട്ടുള്ളതാണ്, അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നത്. കലേ പ്രഥമ സന്ധ്യായാം ലക്ഷ്മി കാതോ ഭവിഷ്യതി ദാരു ബ്രഹ്മ സമീപസ്ഥ സന്യാസി ഗൗരവിഗ്രഹ. കലിയുഗത്തിന്റെ പ്രഥമ സന്ധിയിൽ ലക്ഷ്മികാന്തനായ ഭഗവാൻ സുവർണ ശോഭയോടെ അവതരിക്കും. സന്യാസധർമ്മം സ്വീകരിച്ച് അവിടുന്ന് ജഗന്നാഥപുരിയിൽ
ദാരുബ്രഹ്മൻ എന്ന് പറയുന്നത് മരത്തിൽ തീർത്തിട്ടുള്ള ഭഗവാന്റെ മൂർത്തിയാണ്. ജഗന്നാഥ വിഗ്രഹം മരത്തിൽ തീർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ജഗന്നാഥ സ്വാമിയുടെ മറ്റൊരു പേരാണ് ദാരുബ്രഹ്മൻ. അവിടെ വിരാജിച്ചരുളും എന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളുടെ ഏറിയ പങ്കും നടന്നിട്ടുള്ളത് ജഗന്നാഥപുരിയിലാണ്. പത്മപുരാണത്തിലും പറയുന്നു, കലേ പ്രഥമ സന്ധ്യായാം ഗൗരംഗാഖ്യം മഹീതലേ ഭാഗീരഥി തടേ രമ്യേ ഭവിഷ്യാമി സനാതന. ഗൗരംഗൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പേരാണ് ഗൗരംഗ, അല്ലെ? സ്വർണവർണ്ണത്തിൽ സനാതനായ ഭഗവാൻ കലിയുഗത്തിന്റെ പ്രഥമസന്ധ്യയിൽ ഗൗരംഗൻ എന്ന നാമധേയത്തിൽ ഗംഗാതീരത്തിൽ മഹീതലവാസികൾക്കെല്ലാം ആനന്ദമരളിക്കൊണ്ട് വിജയം ചെയ്യും. പിന്നീട് ഗരുഡ പുരാണത്തിലും പറയുന്നു, ശുദ്ധ ഗൗര സുദീർഘാംഗു ഗംഗാതീര സമുദ്ഭവ ദയാലു കീർത്തനഗ്രാഹി ഭവിഷ്യാമി കലോ യുഗേ. പരിശുദ്ധമായ ഗൗരവർണ്ണത്തോടുകൂടിയും ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ നിറത്തോടുകൂടിയ സുദീർഘമായ ശരീരാകാരങ്ങളോടുകൂടിയതും അത്യന്തം ദയാലുവുമായ ഭഗവാൻ നാമസങ്കീർത്തന പ്രചരണാർത്ഥം കലിയുഗത്തിലെ അവതരിക്കും. അപ്പൊ ഭഗവാന്റെ നിറം സ്വർണത്തിൻ്റെതാണ്. അതുപോലെ തന്നെ സുദീർഘമായ വലിയ ശരീരപ്രകൃതിയാണ്, അല്ലെ? ഭഗവാന്റെ പാദമൊക്കെ കണ്ടിട്ടുണ്ടാവും, അത്രയും വലുതാണ്. ഭഗവാൻ നമസ്കരിച്ച സ്ഥലമൊക്കെ ഉണ്ട് അവിടെ, സാക്ഷി ഗോപാലിലാണെന്ന് തോന്നുന്നു, അല്ലെ? അവിടെ ഭഗവാൻ മഹാപ്രഭു നമസ്കരിച്ച ആ സ്ഥലമൊക്കെ ഉണ്ട്, ഭഗവാന്റെ ആ രൂപം. പിന്നീട് കൂർമ്മപുരാണത്തിലും പറയുന്നു, കലിനാദഹ്യമാണാനാം ഉദാരായ തനുഭൃതാം ജന്മപ്രഥമ സന്ധ്യായാം കരിഷ്യാമി ദിജാദുഷു. കലിയുഗത്തിന്റെ പ്രഥമ സന്ധ്യാഘട്ടത്തിൽ ദിജകുലത്തിൽ അവതാരം കൊണ്ട് അതികാരുണ്യകനായ ഭഗവാൻ കലിതൽമഷങ്ങളെ ഉന്മൂലനാശനം ചെയ്യും. കൂർമ്മപുരാണത്തില് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തെ പറ്റിയൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അഞ്ചാമതായി ദേവി പുരാണത്തിൽ പറയുന്നു, കരിഷ്യതി കലേ സന്ധ്യാം ഭഗവാൻ ഭൂതഭാവനഃ ദ്വിജാദീനാം പുരുഷോത്തമഃ. കലിയുഗ സന്ധ്യയിൽ ജീവരാശികളിൽ കരുണ പൂണ്ട് ഭഗവാൻ പുരുഷോത്തമൻ ദ്വിജകുലത്തിൽ ജന്മമെടുത്ത് ജനങ്ങളെ ഉദ്ധരിക്കും. ശിവപുരാണത്തിലും പറയുന്നു, വിജപ്പു വിജയന്തം ജയന്തം ഭക്തിരൂപിണഃ കലോ സങ്കീർത്തനാരംഭേ ഭവിഷ്യാമി ശജീസുതഃ. കലിയുഗത്തിൽ നാമസങ്കീർത്തന പ്രചരണം തുടങ്ങി വെക്കുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ ഭക്തന്റെ രൂപത്തിൽ ശജീസുതനായി പൂജാതന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേരാണ് ശജീദേവി. വാമന പുരാണത്തിലും പറയുന്നു, കലിഘോര തമസ്ഛന്ന സർവാൻ ആചാര പരിചിതാൻ ഗർഭേ സംഭൂയ താരയിഷ്യാമി നാരദ. അല്ലയോ നാരദ, തമോ ഗുണത്താൽ ആവരണം ചെയ്യപ്പെട്ട് ജനങ്ങൾ സകല ആചാരങ്ങളെയും വർദ്ധിച്ച് മൃഗപ്രായരാകുന്ന അതിഘോരമായ കലിയുഗത്തിൽ അവരെ ഉദ്ധരിക്കുന്നതിനായി തമോ അന്ധകാരം നശിപ്പിക്കുന്നതിനായി ഭഗവാൻ ശചീദേവിയുടെ പുത്രനായി അവതരിക്കും. സ്കന്ദപുരാണത്തിലും പറയുന്നു, അന്ധകൃഷ്ണോ ബഹിർഗൗരഃ സാങ്കോപാംഗാസ്ത്ര പാർഷദ ശചീ ഗർഭേ സമാപ്യൂന മയാ മാനുഷ കർമ്മകൃത്. അല്ലെ? ശ്രീമദ് ഭാഗവത്തിലും പറയുന്നുണ്ട് സാങ്കോപാംഗാസ്ത്ര പാർഷദ, അല്ലെ? 14:32. ബാഹ്യമായി സുവർണവർണ്ണമെങ്കിലും ആന്തരികമായി സർവശക്തനായ കൃഷ്ണനായിരിക്കുന്ന ഭഗവാൻ ഗൗരംഗൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ശജീസുതനായി അവതരിക്കും. തന്റെ സന്തത സഹചാരികളായ അംഗങ്ങളോടുകൂടി ഭഗവാൻ അതിമാനുഷ കൃത്യങ്ങൾ ചെയ്ത് ദിവ്യലീലകൾ പ്രദർശിക്കും. മഹാഭാരതത്തിലും പറയുന്നു, സുവർണവർണ്ണ ഹേമാങ്കു വരാംഗ ചന്ദനാംഗതി സന്യാസ സമാശാന്തോ നിഷ്ഠശാന്തിപരായണ. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവർക്ക് അറിയാം, അല്ലെ? വിഷ്ണു സഹസ്രനാമത്തിലെ വരികളാണിത്. സുവർണവർണ്ണ ഹേമാങ്കോ വരാംഗ ചന്ദനാംഗതി സന്യാസ സമാശാന്തോ നിഷ്ഠശാന്തിപരായണ. സുവർണ വർണ്ണത്തോടുകൂടിയും സർവാംഗം ഗന്ധവലയുതനായും സന്യാസധർമ്മം വരിച്ച് ക്ഷമാശീലനായും ശാന്തനായും വിരാജിച്ചരുന്ന ഭഗവാനെ ശാന്തിപരായണന്മാരായ ഭക്തന്മാർ ഉപാസിക്കുന്നു. സന്യാസ വേഷത്തിൽ ഭഗവാന്റെ വേറൊരു അവതാരവും ഉണ്ടായിട്ടില്ല, അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ച് സന്യാസിയായിട്ടാണ് ഉണ്ടായത്. ഇതിൽ പറയുന്നത് എന്താണ്? മഹാഭാരതത്തിലെ ആ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വായുപുരാണത്തിൽ പറയുന്നു, അഹമേവ ക്വചിത് ബ്രഹ്മൻ സന്യാസാശ്രമം ആശ്രിതഃ ഹരിഭക്തിം ഗ്രാഹയാമി കലോ പാപ ഹതാൻ നരാൻ. കലിയുഗത്തിൽ
സന്യാസാശ്രമം സ്വീകരിച്ച് ഹരിഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ പാപങ്ങളെ അകറ്റുന്നതിനായി പരബ്രഹ്മനായ ഭഗവാൻ അവതരിക്കും. പിന്നീട് നരസിംഹ പുരാണത്തിലും പറയുന്നു, സത്യേദൈത്യകുലാദിനാശ സമയേ സഭൃഞ്ജവ കേസരി ത്രേതായാം ദശസ്കന്ധരം പരീഭവൻ രാമാദിനാമാകൃതി ഗോപാലം പരിപാലയൻ പ്രജപുരേ ഭാരം ഹരൻ ദ്വാപരേ ഗൗരംഗാ പ്രിയ കീർത്തന കലിയുഗേ ചൈതന്യമാഹരി. സത്യയുഗത്തിൽ അസുരകുലനാശനത്തിനായി തിളങ്ങുന്ന നഖങ്ങളോട് കൂടിയ നരസിംഹമായും ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമനായും ദ്വാപരയുഗത്തിൽ പ്രജപുരത്തിന്റെ ഭാരം നശിപ്പിച്ച് ഗോപാലന്മാരെ പരിപാലിച്ച് കൃഷ്ണനായും വന്ന അതേ ഭഗവാൻ ഹരി തന്നെ കലിയുഗത്തിൽ ചൈതന്യൻ എന്ന നാമധേയത്തിൽ സങ്കീർത്തന പ്രിയനായ ഗൗരംഗനായും അവതരിക്കും. നരസിംഹപുരാണത്തിലും അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, കൃഷ്ണവർണം ദിശാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞേ സങ്കീർത്തന പ്രായജന്തിഹി സുമേധസ 11:32 അല്ലെ. അപ്പോ ഇങ്ങനെ ധാരാളം ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഇവിടേക്ക് വന്നിട്ടുള്ളതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഇങ്ങനെയുള്ള മറ്റുള്ള അവതാരങ്ങളൊക്കെ ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. രാമചന്ദ്ര ഭഗവാനായിട്ടും വരാഹമായിട്ടും നരസിംഹമായിട്ടും ഒക്കെ ലീലകൾ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. വേറൊരു പ്രാർത്ഥന കൂടിയുണ്ട്. നമ്മുടെ എല്ലാ മാസവും സുധാമ സേവ ചെയ്യുന്ന ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, പേരുകൾ വായിക്കാം. ജനുവരി മാസം സുധാമ സേവ ചെയ്ത പേരുകളാണ്: അരവിന്ദ് ശ്രീകൃഷ്ണദാസ്, അനിലപതി കൃഷ്ണദാസ്, ആനന്ദമായ ഹരധരദാസ്, സീതാ നായർ മാതാജി, സീതാ പരമേശ്വരി മാതാജി, അമൃത അനു മാതാജി, സുനിത മാതാജി, ശിവപ്രിയ ഷിനു മാതാജി, സുവർണപ്രഭ മാതാജി, ഉഷാകുമാരി മാതാജി, വേദപ്രിയ മാധവി ദേവദാസ് മാതാജി, വിരജ വിജയ ദേവദാസ് മാതാജി, നീലകുമാരി മാതാജി, ഗീതാ കൃഷ്ണവാണി ദേവദാസ് മാതാജി, മായാതീത മംഗള ദേവദാസ് മാതാജി, അംബിക മാതാജി, സുമിത്ര ശാന്തിപ്രദ ദേവദാസ് മാതാജി, മാലതി ശ്യാം ദേവദാസ് മാതാജി, മധുര മുരളീധരദാസ് പ്രഭുജി, ഗീത മാതാജി, കാമലിനി വല്ലഭി ദേവദാസ് മാതാജി, ലതാ ശ്യാമലാൽ മാതാജി, ആശാ ഗോപിനാഥ് മാതാജി, സാവിത്രി ബഷീർ ദേവദാസ് മാതാജി, സജീവ് പ്രഭുജി, രതിയാചാര്യ മാതാജി, പ്രീതി ഭക്തി ദേവദാസ് മാതാജി, രാജേശ്വരി ശംഭു മാതാജി, രാജേശ്വരി സത്യഭാമ ദേവദാസ് മാതാജി, വിരജ ലക്ഷ്മി മാതാജി, വിജയലക്ഷ്മി മാതാജി, ഉഷാ വിജയൻ മാതാജി, അന്തരംഗ യശോദ ദേവദാസ് മാതാജി, സിദ്ധിരൂപ രോഹിണി ദേവദാസ് മാതാജി, വിക്രം ഗൗരംഗദാസ് പ്രഭുജി, വിജയനാണ് മാതാജി. പിന്നീട് ബുക്ക് മാരത്തോണിന്റെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ അതിൽ പങ്കെടുത്ത അവര് ഭാഗവതം സെറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ജയ സുരേഷ് മാതാജി, വത്സല മാതാജി, കൃഷ്ണപ്രിയ മാതാജി, ജിഷ മാതാജി. ഈ ഭക്തന്മാർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് രാധാഗോവിന്ദനോടും പ്രഭുപാദനോടൊക്കെ പ്രാർത്ഥിക്കാം. ഇവരുടെയും കുടുംബത്തിന്റെയും ആത്മീയ ഉന്നമനത്തിനായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്ന് പറയാനോട് പ്രാർത്ഥിക്കാം. 3 പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ എല്ലാവർക്കും രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ പ്രഭു.